ശകുനം മുതലായ യുക്തിരഹിതമായ വിശ്വാസങ്ങളുടെ പിടിയിൽ നിന്നും ഭയത്തിൽ നിന്നും മോചിതരായി എങ്ങനെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് വരാം എന്നതിനെ സംബന്ധിക്കുന്നതാണ് ഈ വീഡിയോ. നമസ്കാരം, ഞാൻ ബിജുചന്ദ്രൻ. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദം എന്ന് കാണുന്ന പക്ഷം മറ്റുള്ളവർക്ക് വേണ്ടി കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക, മടിക്കാതിരിക്കുക. ഇന്നത്തെ ചോദ്യം ഉന്നയിച്ചിരിക്കുന്നത് ഒരു യുവാവാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇതാണ്: താൻ യാത്ര പോകുന്ന വഴി പൂച്ച കുറുകനെ ചാടിയാൽ എന്തെന്നില്ലാതെ ആത്മവിശ്വാസം കുറയുന്നു, ആ യാത്ര അശുഭകരമായി തീരും എന്നുള്ള ഭയത്തിൽ ആത്മവിശ്വാസം എല്ലാം തന്നെ ചോർന്നു പോകുന്നു, ആകെ തകിടം മറിയുന്ന ഒരവസ്ഥ. എങ്ങനെ ഇത് അന്ധവിശ്വാസമാണെന്ന് തനിക്ക് അറിയാമെങ്കിൽ കൂടി ഇതിൽ നിന്നും സ്വതന്ത്രരാകുവാൻ കഴിയുന്നില്ല, എങ്ങനെ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാം, ഇതാണ് ചോദ്യകർത്താവിൻ്റെ ആവശ്യം. തീർച്ചയായും ഇത്തരത്തിലുള്ള ശകുനം മുതലായ വിശ്വാസങ്ങൾ മതപരമായി തന്നെ മതഗ്രന്ഥങ്ങളിലൂടെ ഒക്കെ തന്നെ നാം വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദൈവത്തിൻ്റെ സന്ദേശം എന്നുള്ള രീതിയിൽ പോലും കരുതിപ്പോകുന്നവർ അനവധിയായതുകൊണ്ട് ഇത്തരത്തിലുള്ള യുക്തിരഹിതമായ വിശ്വാസങ്ങളെ വേരോടെ പിഴുതെറിയുക അല്പം ശ്രമകരമായിട്ടുള്ള ജോലി തന്നെയാണ്. പലവരിലും ഇത് അന്ധവിശ്വാസമാണ് എന്ന് അറിയാമെങ്കിൽ കൂടി ഇതിൽ നിന്നും സ്വതന്ത്രരാകുവാൻ കഴിയുന്നില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. ഈ പൂച്ചകുറുകനെ ചാടിയാൽ അത് അശുഭകരമാണ് എന്ന് വിശ്വസിക്കുന്നത് നമ്മുടെ ഇവിടെ മാത്രമല്ല, കരിമ്പൂച്ച കുറുകനെ ചാടിയാൽ ദുശകുനമാണ് എന്ന് വിശ്വസിക്കുന്നവർ യു എസിലുണ്ട്. അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ പല ഭാഗത്തും പ്രാചീനകാലം മുതലേ ഇത്തരത്തിലുള്ള വിശ്വാസം കൊണ്ടുപോരുന്നതാണ്. രസകരമായ വസ്തുത ഇതാണ്: വിശ്വാസവും യുക്തിയും ഒരിക്കലും ഒന്നിച്ചു നിൽക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു കാര്യത്തിൽ നാം വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസത്തിന് വേണ്ടി യുക്തി അതിനുള്ള തെളിവുകൾ സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നാം ഒരു കാര്യത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ അത് ശരിയാണെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മുടെ യുക്തി തെളിവുകൾ തേടുന്നത്. അല്ലാതെ മറിച്ച് അതിനപ്പുറമുള്ള ഒരു യുക്തി വിചാരം ചെയ്യുന്നില്ല എന്നതാണ് സത്യം. ഭയവും പലതിനെയും കൂട്ടി വായിക്കുവാനുള്ള, യുക്തിഹീനമായി തന്നെ പലതിനെയും കൂട്ടി വായിക്കുവാനുള്ള പ്രവണതയും പ്രൊജക്ഷൻ മുതലായ പ്രതിരോധ തന്ത്രങ്ങളുമാണ് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ വളർത്തുന്നത്. പൂച്ച കുറുകനെ ചാടിയാൽ ദോഷം സംഭവിക്കും എന്നുള്ളത് തലച്ചോറ് ദോഷം സംഭവിക്കും എന്നുള്ളതിനെയാണ് പ്രബലമായി പ്രാധാന്യത്തോടെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂച്ച കുറുകനെ ചാടുന്നത് യുക്തി ഉള്ളതാണോ യുക്തി രഹിതമാണോ എന്നൊന്നും തലച്ചോറ് കാക്കാൻ കൂട്ടാക്കുകയില്ല. കാരണം ഭയം എന്നുള്ളത് നമ്മുടെ അതിജീവനത്തിൻ്റെ ഭാഗമായി തന്നെ, നമ്മുടെ നാഡീവ്യവസ്ഥയുടെ ജൈവപരമായ പ്രവർത്തനത്തിൻ്റെ ഫലമായി തന്നെ ഉണ്ടാകുന്നതാണ്. അവിടെ നമ്മുടെ കോൺഷ്യസ് ബോധം അല്ല അവിടെ പങ്കുവഹിക്കുന്നത്. കാരണം ഒരു മൃഗത്തെ കണ്ടുകഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒന്നിയിൽ ഓടി മാറുക അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യുക എന്നൊരു പ്രവണത പണ്ട് മുതലേ നമ്മുടെ അതിജീവനത്തിൻ്റെ ഭാഗമായി നമ്മളിൽ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ അതിജീവനത്തിൻ്റെ ഭാഗമായി നമ്മളിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള വികാരങ്ങൾ അത് നമ്മുടെ കോൺഷ്യസിൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, അത് ഡിഫോൾട്ട് സെറ്റിങ്ങിൽ തന്നെ നമ്മുടെ ജൈവപരമായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെ നാഡീവ്യവസ്ഥയിൽ തന്നെ ഉള്ള ഒരു പ്രോഗ്രാമിംഗ് ആണ്. ഇങ്ങനെയുള്ള വിശ്വാസങ്ങളെ നമുക്ക് മറികടക്കണമെങ്കിൽ മറ്റൊരു വിശ്വാസം ആ സ്ഥാനത്ത് കൊണ്ടുവരിക മാത്രമേ മതിയാവുകയുള്ളൂ. നാം ഇപ്പോൾ ഒരു യാത്രയ്ക്ക് പോകുമ്പോൾ പൂച്ച കുറുകനെ ചാടി എന്ന് നാം കരുതുമ്പോൾ നമുക്ക് ദോഷം സംഭവിക്കും എന്ന് നാം കരുതി പോകുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഗവൺമെൻറ് ഓഫീസിലേക്ക് ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടി പോകുന്നു, അപ്പോൾ പൂച്ച കുറുകനെ ചാടുന്നു. നാം ആ ഗവൺമെൻറ് സ്ഥാപനത്തിലെത്തുമ്പോൾ അവിടെ നമ്മൾ ഉദ്ദേശിച്ച വ്യക്തി ലീവാണ് എങ്കിൽ നമ്മുടെ ആ വിശ്വാസം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് പൂച്ച കുറുകനെ ചാടിയത് കൊണ്ടാണ് എൻ്റെ കാര്യം സാധിക്കാതെ പോയത്, അദ്ദേഹം ലീവെടുത്തത് എന്നായിരിക്കും. എന്നാൽ ആ വിശ്വാസം ഇല്ലായെങ്കിൽ തീർച്ചയായും നമ്മുടെ മുമ്പിൽ വരുന്നത് അദ്ദേഹം ലീവ് എടുത്തു അതുകൊണ്ട് ഇന്നത്തെ കാര്യം നടക്കാതെ പോയി. നമുക്കൊരു കൂട്ടി വായന അവിടെ ഉണ്ടാകുന്നില്ല. മാത്രവുമല്ല ഈ പൂച്ചയുമായി അതിനെ ലിങ്ക് ചെയ്യുന്നുമില്ല. ചിലവരിൽ തന്മൂലം ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യാത്രയ്ക്ക് പോകുന്ന വഴി ഒരു പൂച്ച കുറുകനെ ചാടുന്നു, അപ്പോൾ താൻ മൂലം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഈ കാര്യം നടക്കാതെ പോയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഉത്കണ്ഠ എടുക്കുവാൻ സ്വീകരിക്കുവാൻ ഈ വ്യക്തി തയ്യാറാകാത്തത് കൊണ്ട് തന്നെ അതൊക്കെ പാവം പിടിച്ച ഈ പൂച്ചയുടെ തലയിലേക്ക് കമഴ്ത്തി വയ്ക്കുകയാണ് സാധാരണ ചെയ്തു പോരുന്നത്. ഇതുപോലെ തന്നെ മറ്റൊരു വിശ്വാസമാണ്:
ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി നാം ഇറങ്ങിത്തിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അത് ആപത്താണെന്ന് ഉള്ള തോന്നലുണ്ടാക്കുന്നത്, അതുപോലെ തന്നെ മുന്നോട്ട് വെച്ച കാൽ പിറന്നോട്ട് വയ്ക്കുന്നത് പ്രശ്നമാണെന്നുള്ള രീതിയിൽ. ഇപ്പം വീട്ടിൽ നിന്നൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങുന്നു, അപ്പോൾ വീട്ടിലേക്ക് വീണ്ടും നാം കയറുവാനിടയായാൽ അത് എന്തോ ആപത്ത് വരുത്തുന്നു എന്നാണ്, അല്ലെങ്കിൽ ആ ഉദ്ദിഷ്ട കാര്യം സാധിക്കില്ല എന്നും മറ്റുമുള്ള തെറ്റായ വിശ്വാസങ്ങളൊക്കെ തന്നെ വെച്ച് പുലർത്തുന്നവർ ധാരാളമാണ്. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ അതിജീവിക്കണമെങ്കിൽ തീർച്ചയായും നമ്മുടെ തലച്ചോറിനെ നമ്മളൊന്ന് കബളിപ്പിക്കേണ്ടതുണ്ട്. മറ്റൊരു വിശ്വാസം ആ സ്ഥാനത്ത് കൊണ്ടുവന്ന് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ള ഭയങ്ങളിൽ നിന്നും മോചിതരാകുവാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പല അന്ധവിശ്വാസങ്ങൾക്കും പരിഹാരമാർഗമായി പലവരും ചൂഷണ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ചില കാര്യങ്ങൾ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ മാറ്റിയെടുക്കുന്നതിന് മറ്റൊരു വിശ്വാസം ആവശ്യമായി വരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നാം യുക്തിരഹിതമാണെന്ന് തോന്നുന്നുവെങ്കിൽ കൂടി മനഃശാസ്ത്രപരമായി മിണ്ടാതിരിക്കുകയാണ് പലവരും ചെയ്തു പോരുന്നത്. ഈ കാര്യം തന്നെ എടുക്കാം. പൂച്ച കുറുകനെ ചാടിയാൽ അത് ദോഷമാണ്, അത് തൻ്റെ ആത്മവിശ്വാസത്തെ കെടുത്തുന്ന കാര്യമാണ് എന്ന് പഴമക്കാർക്കൊക്കെ തന്നെ അറിയാവുന്നതുകൊണ്ട് മറ്റൊരു വിശ്വാസം ആ സ്ഥാനത്ത് പ്ലേസ് ചെയ്യുക പതിവാണ്. പലപ്പോഴും നമ്മൾ കണ്ടുവരാറുണ്ട്, പൂച്ച കുറുകനെ ചാടുന്നു എങ്കിൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും തോടോ പുഴയോ മറ്റോ കണ്ടു കഴിഞ്ഞാൽ, വെള്ളമൊഴുക്ക് കണ്ടു കഴിഞ്ഞാൽ അത് മാറും എന്നൊരു വിശ്വാസം അതിനോടൊപ്പം തന്നെ വെച്ചുകൊണ്ട് പോരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒഴുക്ക് ചാല് കണ്ടു കഴിയുമ്പോൾ, ഓ ഞാൻ അതിൽ നിന്ന് മോചിതനായി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരദ്രവങ്ങളൊക്കെ പൂർവ്വസ്ഥിതിയിലെത്തുകയും റിലാക്സ് ചെയ്യുകയും നമ്മുടെ ആത്മവിശ്വാസം തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ എന്നാൽ അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ യുക്തിരഹിതമാണ്. ഞാനിവിടെ പറയുന്നത് വളരെ പ്രയോജനം ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള മറ്റൊരു മാർഗമാണ്. അതിതാണ്, നാം ഈ നിമിഷം മുതൽ ചിന്തിക്കുക, നമ്മളെ അലട്ടുന്നതായിട്ടുള്ള എന്തെങ്കിലും യുക്തിരഹിതമായ വിശ്വാസമുണ്ട് എങ്കിൽ അത് അന്ധവിശ്വാസമൊക്കെ തന്നെയാണ് എന്ന് നമ്മുടെ അറിവുകൊണ്ട് നമുക്ക് ബോധ്യമുണ്ടായിട്ടും നമുക്ക് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല എങ്കിൽ നാം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. തലച്ചോറിനെ നമുക്ക് കബളിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു മാർഗം ഇതാണ്. പൂച്ച കുറുകനെ ചാടിയാൽ എനിക്ക് വളരെ നല്ലതാണ് എന്ന് നാം സ്വയം വിശ്വസിക്കുക. ഇക്കാര്യത്തിൽ ഒരു കാര്യം നാം പ്രധാനമായി ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള വികാരങ്ങൾ, ഭയം, ഏതുതരം വികാരങ്ങളായാലും അവിടെ ആ വികാരങ്ങളെയും അതുപോലെ തന്നെ ആ ഇമോഷനെയും അതുപോലെ ആ ഫീലിങ്ങിനെയും നാം രണ്ടായി കാണേണ്ടതുണ്ട്. പലപ്പോഴും ഇത് ഒന്ന് എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് ഇരിക്കുന്നതെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നാം ഇമോഷനെയും ഫീലിങ്ങിനെയും രണ്ടായി തിരിക്കണം. കാരണം ഇമോഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥയുടെ ഭാഗമായി തന്നെ വന്നു ചേരുന്നതായും അതുപോലെ തന്നെ ഈ ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ കോൺഷ്യസിൻ്റെ ഭാഗമായി ഉള്ള ഒരവസ്ഥയുമായും നാം ഒന്ന് വർഗീകരിക്കുന്നത് നല്ലതാണ്. ഞാൻ പറയാൻ പോകുന്നതിന് കാരണം, തലച്ചോറിനെ നാം എങ്ങനെയാണ് വിശ്വസിപ്പിക്കേണ്ടത്? പൂച്ച കുറുകനെ ചാടുമ്പോൾ അത് എനിക്ക് ശുഭകരം, മംഗളം വരുത്തുന്ന ഒരു കാര്യമാണ്, ശുഭകരമായിട്ടുള്ള, എനിക്ക് അന്നേ ദിവസം നല്ലതായിരിക്കും എന്ന് നാം വിശ്വസിക്കണമെങ്കിൽ നമ്മുടെ ഫീലിംഗ്, നമ്മുടെ ആ തോന്നൽ, ആ വികാരം നമ്മളിൽ ഉണ്ടാകുന്നത് മൂലം ഇപ്രകാരം അത് നല്ലതായാണ് എനിക്ക് വന്ന് ഭവിക്കുന്നത് എന്ന് തലച്ചോറിനെ നമുക്ക് പഠിപ്പിക്കണമെങ്കിൽ നമ്മുടെ ഫീലിങ്ങും അപ്രകാരം തന്നെ ആയിരിക്കണം. നാം വളരെ സന്തോഷത്തോടു കൂടി തന്നെ അത് നമ്മളിൽ അഫേം ചെയ്യുക. പൂച്ച കുറുകനെ ചാടുന്നത് എനിക്ക് വളരെ ശുഭകരമായ ആ അവസ്ഥ വരുത്തുന്നതാണ് എന്ന് വിശ്വസിച്ച് നാം കുറേ തവണ മനഃപൂർവ്വം തന്നെ, അല്ലെങ്കിൽ ഒരു കാര്യത്തിലേക്ക് വേണ്ടി വീട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ മനഃപൂർവ്വം നാം തിരിച്ച് കയറാനൊന്ന് ശ്രമിക്കുക. ആദ്യ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് തീർച്ചയായും മനഃപൂർവ്വം നിങ്ങൾ തിരിച്ച് കയറാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങളിലേക്ക് നിങ്ങൾ നഫൂം ചെയ്യുക, ഇത്തരത്തിൽ ഞാൻ വീട്ടിലേക്ക് തിരിച്ച് കയറുന്നതുകൊണ്ട് എനിക്ക് വളരെ ശുഭകരം തന്നെ ഉള്ള അവസ്ഥയാണ്, എനിക്ക് വളരെ നല്ലത് മാത്രമേ വരുത്തുകയുള്ളൂ എന്ന് ആത്മവിശ്വാസത്തോടുകൂടി തന്നെ നിങ്ങൾ തിരികെ കയറിയതിന് ശേഷം നിങ്ങൾ വീണ്ടും പോവുക. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളാവുമ്പോൾ ഒരു പക്ഷേങ്കിൽ നിങ്ങളുടെ ഈ കൂട്ടി വായന, നിങ്ങൾക്ക് അന്നത്തെ ദിവസം സ്വാഭാവികമായി തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള അന്തരീക്ഷമല്ല വരുത്തുന്നതെങ്കിൽ കൂടി നിങ്ങളുടെ ഈ കൂട്ടി വായന കുറയും. തീർച്ചയായും നമുക്കപ്പോൾ യുക്തിപൂർവ്വം നമുക്കൊന്ന് ചിന്തിക്കാൻ പറ്റും എന്തുകൊണ്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ അന്ന് എൻ്റെ കാര്യം നടക്കാതെ പോയത്
ഓഫീസിലെ അദ്ദേഹം ലീവായതിനാലാണ്, അല്ല പൂച്ച പാവം പിടിച്ച് പൂച്ച കുറുകനെ ചാടിയതാണ് കൊണ്ടല്ല, ഞാൻ വീട്ടിൽ നിന്നും തിരിച്ചു കയറിയത് കൊണ്ടല്ല എന്ന് നമുക്ക് സ്വാഭാവികമായും യുക്തിപൂർവ്വം ചിന്തിക്കുക. വസ്തുതാപരമായി എന്താണ് ഇതിന് കാരണമെന്ന് ചിന്തിക്കുക. പലപ്പോഴും പലവരും ഇപ്രകാരം ഒക്കെ എൻ്റെ അന്നത്തെ കാര്യം തടസ്സമായി എന്ന് വിചാരിക്കുന്നെങ്കിൽ കൂടിയും തുടർന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എന്തായാലും അന്ന് ആ കാര്യം നടക്കാതെ പോയത് നന്നായി, കാരണം അതിലും നല്ലൊരു കാര്യം വരുന്നതിന് വേണ്ടിയായിരുന്നു എന്ന് പലവർക്കും പലപ്പോഴും പല സന്ദർഭങ്ങളും തോന്നിയിട്ടുണ്ട്. അപ്പോഴും ഒന്നും ഈ പൂച്ചയ്ക്ക് ക്രെഡിറ്റ് തിരിച്ചു കൊടുക്കാറില്ല, പൂച്ചയുടെ കാര്യം മറന്നും പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നാം പോസിറ്റീവായിട്ട് മംഗളപരമായി തന്നെ എനിക്ക് നല്ലതേ വരൂ എന്നുള്ള രീതിയിൽ തന്നെ, പൂച്ച കുറുകനെ ചാടിയാൽ എന്താണോ നമുക്ക് ദോഷമായി സംഭവിക്കാൻ പോകുന്നത്, ഏത് വിശ്വാസം മൂലമാണോ ദോഷം സംഭവിക്കാൻ പോകുന്നത്, അതേ വിശ്വാസം കൊണ്ട് തന്നെ എനിക്ക് നല്ലതായി ഭവിക്കും എന്ന് നാം ആവർത്തിച്ച് പറയുകയും നമ്മുടെ അത് മനസ്സിൽ അഫേം ചെയ്യുകയും അത് മാത്രവുമല്ല നമ്മുടെ ഫീലിങ്ങുകളിലൂടെ തലച്ചോറിനെ നമുക്ക് ബോധ്യപ്പെടുത്തുകയും കൂടെ വേണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഇതിനൊരു മാറ്റം സംഭവിക്കും എന്നുള്ളത് അറിയേണ്ടതുണ്ട്. മാത്രവുമല്ല, നാം പൂച്ച കുറുകനെ ചാടിയാൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു കയറിയാൽ ദോഷം സംഭവിക്കും എന്നും മറ്റുമുള്ള വിചാരങ്ങൾ വികാരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നാം വെച്ച് പുലർത്തുമ്പോൾ വരുന്നൊരു പ്രശ്നം ഇതാണ്. നിങ്ങളുടെ ആത്മവിശ്വാസം കുറയുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരദ്രവങ്ങളൊക്കെ നിങ്ങൾക്ക് പ്രതികൂലമായ അവസ്ഥ ഉണ്ടാക്കി തരുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു ഓഫീസിലേക്ക് ചെന്ന് കയറുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് കാണുമ്പോൾ തന്നെ സ്വതമേ അലസനായിട്ടുള്ള തലച്ചോറിന് സ്വതമേ അലസത അതിൻ്റെ കൂടെ പുറപ്പാണ്. അപ്പം തീർച്ചയായും ഓഫീസിലേക്ക് കയറി ചെല്ലുമ്പോൾ പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ മിക്ക ആൾക്കാരിലും ഒരു അലസത മനോഭാവമുണ്ട്, കാരണം അവരുടെ ജീവിതം സെക്വയറാണ്, തനിക്ക് മാസാമാസം ശമ്പളം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ മുന്നോട്ടുള്ള ജീവിതം സെക്വയറാണെന്നുള്ള ഒരു വിശ്വാസം അവരിൽ തന്നെ ഉള്ളത് കൊണ്ട് സ്വതയം മിക്കവരും മടിയന്മാരായിരിക്കും സർക്കാർ ഉദ്യോഗസ്ഥർ. ഞാൻ അടക്കം പറയുകയില്ല, എത്രയോ പേർ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരുണ്ട്. എന്നാൽ തന്നെയും ഇത്തരത്തിൽ അലസതയുള്ള ഒരു വ്യക്തിയുടെ മുമ്പിലാണ് നിങ്ങൾ ചെന്നുപെടുന്നതെങ്കിൽ നിങ്ങൾ പോകുന്ന കാര്യം മംഗളകരമായി ഭവിക്കില്ല എന്ന് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസമുള്ളപ്പോൾ തീർച്ചയായും നമ്മുടെ തലച്ചോറ് നിങ്ങളുടെ ബോഡി ലാംഗ്വേജ് പെട്ടെന്ന് വായിക്കും. നമ്മുടെ അബോധ തലത്തിൽ നിന്നല്ലാതെ തന്നെ നമ്മളുടെ ബോഡി ലാംഗ്വേജ് അവൻ വ്യക്തമായി വായിക്കും. അതുകൊണ്ട് തന്നെ പല ഒഴിവുകഴിവുകളും പറയുവാനുള്ള പ്രവണതയും ആ അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയെടുക്കും. ആ അന്തരീക്ഷം തീർച്ചയായും നമ്മൾ തന്നെ വളർത്തിയെടുക്കുന്നതാണ്. എന്നാൽ നമ്മൾ ആത്മവിശ്വാസത്തോടെ ഒരിടത്ത് പോകുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി ഒരാൾക്ക് നോ പറയുവാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായും അങ്ങനെയുള്ള കാര്യങ്ങൾ ആത്മവിശ്വാസത്തോടെ പോകുമ്പോൾ നമ്മുടെയൊക്കെ കാര്യങ്ങൾ വന്നു ഭവിക്കാറുണ്ട്. മാത്രമല്ല ആത്മവിശ്വാസം വരുമ്പോൾ നമുക്ക് ചിരി നമ്മുടെ മുഖമുദ്രയായിട്ട് വരും. പല രീതിയിലും നമ്മുടെ പെരുമാറ്റത്തിലൊക്കെ തന്നെയും ആത്മവിശ്വാസം കാണുമ്പോൾ ഒരു വ്യക്തിക്കും സാധാരണ രീതിയിൽ നോ പറയുക സാധ്യമല്ല. തീർച്ചയായും നമ്മളെപ്പോലെ തന്നെ സ്വതന്ത്രരായി പൂച്ചകൾക്കൊക്കെ തന്നെ യാത്ര ചെയ്യാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. നാം ഒരു വഴിക്ക് പോകുമ്പോൾ പൂച്ച കുറുകനെ ചാടുന്നെങ്കിൽ തീർച്ചയായും പൂച്ചയ്ക്ക് കുറുകെ ചാടേണ്ട ആവശ്യമുണ്ട്, അതുകൊണ്ടാണത് പോകുന്നത്. ഇനി ഒരു പൂച്ച മൂലവും നിങ്ങളുടെ ആത്മവിശ്വാസം കെടരുത്. നമ്മുടെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക. ഈ ജീവിതത്തിൽ നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്, അതിൻ്റെ ചങ്കൂറ്റം നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം നാം ഏറ്റെടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു പൂച്ചയും നാം പഴിചാരുകയില്ല. നമ്മൾ യുക്തിപൂർവ്വം തന്നെ വസ്തുനിഷ്ഠമായി തന്നെ അതിനെ വിലയിരുത്തുവാനും അതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിൽ നാം ചെന്നെത്തുകയും ചെയ്യും. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള യുക്തിപൂർവ്വം ചിന്തിക്കേണ്ട നല്ല പ്രവണത നമ്മളിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ തന്നെ നല്ലൊരു ഉൾക്കാഴ്ച ഉണ്ടാകുകയും നമ്മുടെ ജീവിതം തന്നെ നല്ലതിലേക്ക് മാറപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായും ജീവിതത്തിൻ്റെ സ്റ്റിയറിംഗ് നമ്മുടെ കയ്യിൽ തന്നെയാകട്ടെ. കേവലം ഒരു പൂച്ച നമ്മുടെ ഭാവിയെ നിർണയിക്കാതിരിക്കട്ടെ. തീർച്ചയായും ഒരു പൂച്ചയേക്കാളും എത്രയോ ഉയർന്ന തലച്ചോറാണ് നമുക്കുള്ളത്, എത്രയോ ഭാവനാപരമായി ചിന്തിക്കുവാനുള്ള, നാളുകളെക്കുറിച്ച് മുൻകൂർ തന്നെ ധാരണ ചെയ്യുവാനുള്ള എല്ലാ കഴിവും ശക്തിയും നമ്മിൽ തന്നെയുണ്ട്. അതുകൊണ്ട് പാവം പിടിച്ച പൂച്ചയൊക്കെ വെറുതെ വിടുക, അവരും നമ്മളെപ്പോലെ തന്നെ സ്വതന്ത്രരായി ജീവിക്കട്ടെ. മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. അതുവരെ ശുഭവാരം.